കൂർക്കം വലി ക്യൂറബിൾ ആണോ? നമ്മളെക്കാളും കൂർക്കം വലി നമ്മളുടെ പാർട്ട്ണറിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. കൂർക്കം വലി ക്യൂറബിൾ ആണോ? നമ്മുടെ ഒ പിയിൽ വരുന്ന ഒട്ടുമിക്ക പേഷ്യൻസും പറയുന്നൊരു കാര്യമാണ്, ഞാൻ കൂർക്കം വലിക്കുന്നു എന്ന് എൻ്റെ പങ്കാളി പറയുന്നു. അത് നൈറ്റിൽ നമ്മളെക്കാളും കൂർക്കം വലി നമ്മളുടെ പാർട്ട്ണറിനെയാണ് എഫക്റ്റ് ചെയ്യുന്നത്. സ്വന്തമായി ഉറങ്ങുന്നവർക്ക് അത് അറിയാൻ പോലും മിക്കപ്പോഴും ഉണ്ടാവാറില്ല. അപ്പോൾ കൂർക്കം വലിക്കൊരു ക്യൂറുണ്ടോ? ഇപ്പോഴത്തെ നൂതന സാങ്കേതിക വിദ്യ പ്രകാരം ദർ ആർ ലോട്ട് ഓഫ് ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻസ് ഫോർ സ്നോറിങ്. കൂർക്കം വലി അല്ലെങ്കിൽ സ്നോറിങ് ആദ്യം എന്താണ് കാരണം? നമ്മളുടെ എയർവേയിൽ ഏതെങ്കിലും ഒബ്സ്ട്രക്ഷൻ വരുമ്പോഴാണ് നമ്മൾ സ്നോർ ചെയ്യുന്നത്. ചിലപ്പം സിമ്പിൾ വെയിറ്റ് ഗെയിൻ കൊണ്ടും ആൾക്കാർ കൂർക്കം വലിക്കാറുണ്ട്. പക്ഷെ ബാക്കി കാരണങ്ങൾ നമ്മൾ എക്സ്ക്ലൂഡ് ചെയ്തിട്ടാണ് നമ്മൾ കൂർക്കം വലിനെ ട്രീറ്റ് ചെയ്യുന്നത്. അപ്പോൾ ആദ്യം തന്നെ നമ്മളുടെ എയർവേ എന്ന് പറയുമ്പോൾ നമ്മുടെ മൂക്കിൻ്റെ പുറകിൽ, നമ്മുടെ ത്രോട്ട്, ഓറോഫാരിങ്സ് ആൻഡ് ലാരിങ്സ്, ഇവിടെ ഏതെങ്കിലും സ്ഥലത്ത് തടസ്സമുണ്ടോ എന്ന് കണ്ടുപിടിച്ചിട്ട് ആ തടസ്സത്തിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ നോക്കുകയാണ് സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ സ്നോറിങ്ങിൽ നമ്മൾ ചെയ്യുന്നത്. അപ്പോൾ എങ്ങനെയാണ് നമുക്കത് ഡയഗ്നോസ് ചെയ്യാവുന്നത്? എന്തെങ്കിലും തടസ്സമുണ്ടോ എന്ന് നമുക്ക് എൻഡോസ്കോപ്പിക്കലി നമ്മളുടെ എയർവേ ഇവാലുവേറ്റ് ചെയ്യാം. ഫ്ലെക്സിബിൾ എൻഡോസ്കോപ്പ് ഇട്ടാൽ നമ്മൾ മൂക്കിൻ്റെ പുറകു ഭാഗവും ലാരിങ്സും ത്രോട്ടും ഒക്കെ ഇവാലുവേറ്റ് ചെയ്യാവുന്നതാണ്. ഇതിന് ശേഷം നമ്മൾക്ക് സ്ലീപ്പ് ആപ്നിയ എന്ന് പറയുന്നത് രാത്രി കൂർക്കം വലി മാത്രമല്ല, ഉറക്കത്തിൽ ശ്വാസം കിട്ടാതാവുന്ന അവസ്ഥ. ആപ്നിയ എന്ന് വെച്ചാൽ ഉറക്കത്തിൽ നിന്ന് എണീറ്റിട്ട് ദ പേഷ്യൻ്റ് ഇസ് നോട്ട് ഏബിൾ ടു ബ്രീത്ത്. അപ്പോൾ ഉറക്കത്തിൽ നിന്ന് ഞെട്ടി എണീക്കുക, രാവിലെ എണീക്കുമ്പം നല്ല ഫ്രഷ് ആയിട്ടൊരു ഉറങ്ങിയ ഒരു ഫീലിംഗ് കിട്ടാതിരിക്കുക, പകൽ സമയം ഉറക്കം വരിക, അല്ലെ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഉറക്കം തൂങ്ങുക എന്നിങ്ങനെയാണ് ഇതിൻ്റെ ലക്ഷണങ്ങൾ. അപ്പോൾ സ്ലീപ്പ് ആപ്നിയ ഉണ്ടെങ്കിൽ നമ്മൾ തീർച്ചയായും ഒരു സ്ലീപ്പ് സ്റ്റഡി ചെയ്യേണ്ടതാണ്. ആൻഡ് നൂതന ഒരു ഡിവൈസാണ് CPAP മെഷീൻ. അതായത് നമുക്ക് രാത്രി ഈ CPAP മെഷീൻ വെച്ച് ഉറങ്ങുകയാണെങ്കിൽ നമ്മൾക്ക് ലങ്സിൽ വേണ്ടത്ര ഓക്സിജൻ ഡെലിവർ ആവും. അങ്ങനെ നമുക്ക് സുഖമായി ഉറങ്ങാൻ പറ്റും. ശ്വാസം കിട്ടാതെ നമ്മൾ ഉറക്കത്തിൽ നിന്നും ഈ ആപ്നിക് എപ്പിസോഡ് മൂലം എണീക്കുന്ന അവസ്ഥ ഒഴിവാക്കാൻ പറ്റുന്നു. അപ്പം സ്ലീപ്പ് ആപ്നിയ അല്ലെങ്കിൽ കൂർക്കം വലി ഉണ്ടെങ്കിൽ ഡെഫിനറ്റ്ലി നിങ്ങൾ ഇവാലുവേറ്റ് ചെയ്യേണ്ടതാണ്. കാരണം ഓക്സിജൻ്റെ അളവ് കുറയുമ്പം ലേറ്റർ ഓൺ ഏർലി ഓൺസെറ്റ് ഓഫ് ഹൈപ്പർ ടെൻഷൻ, ബ്ലഡ് പ്രഷർ കൂടുക, സ്ട്രോക്ക് നേരത്തെ വരിക, അങ്ങനെ പല കോംപ്ലിക്കേഷൻസും ഉണ്ടാകാം സ്ലീപ്പ് ആപ്നിയ. സോ സ്നോറിങ് അല്ലെങ്കിൽ സ്ലീപ്പ് ആപ്നിയ ഉണ്ടെങ്കിൽ ഗെറ്റ് യുവർ സെൽഫ് ഇവാലുവേറ്റഡ് ബൈ എ ENT സർജൻ. ആൻഡ് അതിൻ്റെ കാരണം കണ്ടുപിടിച്ച് അതിൻ്റേതായ ട്രീറ്റ്മെൻറ്റ് ഓപ്ഷൻ അല്ലെങ്കിൽ devices like CPAP will be definitely able to help you sleep peacefully.